ഇന്ധന വിലയിലെ സെസ് തീരുമാനത്തിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഇത് ഒഴിവാക്കാനായി മുഖ്യമന്ത്രിക്ക് വൻ പോലീസ് സുരക്ഷയാണ്, വൻ പോലീസ് സന്നാഹമാണ് കഴിഞ്ഞ ദിവസം മുതൽ ഒരുക്കിയിരിക്കുന്നത്. വഴിയിൽ കരിങ്കൊടി പ്രതിഷേധമടക്കം ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പഴുതടച്ച സുരക്ഷ മുഖ്യമന്ത്രിക്കായി DGP തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ക്ലിഫ് ഹൗസ് ഗേറ്റിന് സമീപത്തെത്തിയത് വലിയൊരു സുരക്ഷാ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. 2020 നവംബർ മാസത്തിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അതിനെ തുടർന്ന് ചാടിക്കടക്കാൻ കഴിയാത്ത വിധത്തിൽ ചുറ്റുമതിലിന്റെ ഉയരം കൂട്ടി മുകളിൽ മുള്ളുവേലി വരെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ക്ലിഫ് ഹൗസിനകത്തും പുറത്തുമുള്ള സേനാംഗങ്ങളുടെ എണ്ണവും ഇരട്ടിയിലധികമാക്കി പിന്നീട് വർദ്ധിപ്പിച്ചിരുന്നു. ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ നിന്നും ക്ലിഫ് ഹൗസ് റോഡിലേക്ക് യാത്രക്കാരെ കർശന പരിശോധനയ്ക്ക് ശേഷമേ ഇപ്പോഴും കടത്തിവിടാറുള്ളൂ. എപ്പോഴും പോലീസ് സുരക്ഷ ഈ മേഖലകളിൽ ഉണ്ടായിരിക്കും. ക്ലിഫ് ഹൗസിലെ വൃക്ഷങ്ങളുടെ ശിഖരങ്ങളിലൂടെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് എളുപ്പത്തിൽ ഇറങ്ങാൻ കഴിയുമെന്ന റിപ്പോർട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചതിനെ തുടർന്ന് മരം പോലും മുറിച്ചു മാറ്റിയ ഒരു സംഭവമുണ്ടായിരുന്നു. ക്ലിഫ് ഹൗസിന് മുന്നിലെ ഗാർഡ് റൂമിന്റെ സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് വാച്ച് ടവറിൻ്റെത് തുല്യമായിട്ടുള്ള കർശന സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന CCTV ക്യാമറകളിനെ അപേക്ഷിച്ചുകൊണ്ട് കൂടുതൽ ക്യാമറകളും ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. നിരീക്ഷണം കൂടുതൽ കർശനമാക്കിയിരിക്കുന്നു. വൈദ്യുതി ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ലെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ജനറേറ്റർ കൂടി അഡീഷണലായി വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. ക്ലിഫ് ഹൗസ് പ്രത്യേക സുരക്ഷാ മേഖലയായി നേരത്തെ തന്നെ പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. പോലീസ് ആക്ടിലെ 83(2) വകുപ്പ് പ്രകാരം ജനങ്ങളുടെ പ്രവേശനത്തിനും കെട്ടിടങ്ങളുടെ ഉപയോഗത്തിനും അടക്കം കർശന നിയന്ത്രണങ്ങളാണ് ഈ മേഖലയിൽ നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങൾക്കും വാഹനങ്ങൾക്കും നിയന്ത്രണവും പാർക്കിംഗ് നിരോധനവുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നന്ദൻകോട് ജംഗ്ഷൻ ഇപ്പുറം പ്രകടനം, പ്രതിഷേധം എന്നിവ നടത്താൻ പാടുള്ളതല്ല. കർശനമായ ഇവയൊക്കെ തന്നെ നിരോധിച്ചിട്ടുണ്ട്. 100 മീറ്ററിൽ ഉച്ചഭാഷിണിയോ 500 മീറ്ററിൽ ഡ്രോണും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇത്തരത്തിൽ പോലീസിന്റെ ശുപാർശ പ്രകാരമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ള ഇന്നോവ ക്രിസ്റ്റ കാറിൽ നിന്നും കറുത്ത ഇന്നോവയിലേക്ക് വരെ മാറിയത്. ഇതുവരെയുള്ള മുഖ്യമന്ത്രിമാരെല്ലാം തന്നെ വെള്ള നിറമുള്ള കാറിലാണ് സഞ്ചരിച്ചത്. അതിലൊരു മാറ്റം കൊണ്ടുവന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആദ്യമായിട്ടാണ് 1-ാം നമ്പർ സ്റ്റേറ്റ് കാർ കറുത്ത നിറത്തിൽ ആയി മാറുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ അതീവ സുരക്ഷാ സജ്ജീകരണങ്ങളുള്ള കറുത്ത മെഴ്സിഡൈസ് മെയ്ബാക്ക് S650 കാറിലാണ് യാത്ര മാറ്റിയത്. അതിന് പിന്നാലെയായിരുന്നു അന്ന് മുഖ്യമന്ത്രിയും കറുത്ത കാറിലേക്ക് ഔദ്യോഗിക യാത്രകൾ മാറ്റാനായി തയ്യാറെടുത്തത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും AKG സെന്ററിലായിരുന്നു കറുത്ത ഇന്നോവയിലെ മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ യാത്രയും ഏവരും അത് വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. DGP ആയിരിക്കെ ലോക്നാഥ് ബെഹ്റയായിരുന്നു പൈലറ്റ് വാഹനങ്ങളുടെ നിറം മാറ്റാനുള്ള ശുപാർശ മുന്നോട്ട് വെച്ചതും. പൈലറ്റ് എസ്കോർട്ട് കാറുകൾ വാങ്ങാൻ പോലീസിന്റെ പ്രത്യേക ഫണ്ടിൽ നിന്നും 62,46,000 രൂപയായിരുന്നു അനുവദിച്ചത്. 4 വർഷം പഴക്കമുള്ള 2 കാറുകൾ വാഹന വ്യൂഹത്തിൽ നിന്നും അത്തരത്തിൽ മാറ്റുകയുണ്ടായിരുന്നു. അങ്ങനെ ലഭിച്ച ആദ്യത്തെ കാറാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചു തുടങ്ങിയത്. വാഹന വ്യൂഹത്തിലെ പൈലറ്റ് അകമ്പടി ഉൾപ്പെടെയുള്ള VVIP സെക്യൂരിറ്റി ബോക്സിൽപ്പെട്ട വാഹനങ്ങളെല്ലാം തന്നെ കറുത്ത നിറത്തിലേക്കാണ് മാറിയത്. രാത്രി ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കൂടിയാണ് കറുത്ത വാഹനങ്ങൾ മുഖ്യമന്ത്രി സ്വീകരിച്ചത് എന്നുള്ള വിലയിരുത്തലും ലഭ്യമാകുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ വിമർശനമുണ്ടായിരുന്നാലും മുഖ്യമന്ത്രിയുടെ Z+ കാറ്റഗറി സുരക്ഷയിൽ നിന്നും യാതൊരുവിധ വിട്ടുവീഴ്ചയും പിന്നോട്ട് പോകാൻ പാടുള്ളതല്ല എന്നുള്ള നിർദ്ദേശം കർശനമായി DGP നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നടക്കുന്നു. അത് ഒരു ഭാഗത്താണ് കരിങ്കൊടിയും മറ്റു പ്രതിഷേധങ്ങളും. അതോടൊപ്പം തന്നെ മാവോയിസ്റ്റ് ഭീഷണിയും മുഖ്യമന്ത്രിക്കെതിരെയുണ്ടെന്നാണ് പോലീസ് സംഘം പറയുന്നത്. 28-ലധികം കമാൻഡോകൾ അടക്കം 40 പോലീസുകാരാണ് സദാസമയവും മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഉണ്ടാകുന്നത്. മുൻനിര വാഹനത്തിൽ 5 പേരാണ് സഞ്ചരിക്കുന്നത്. 2 കമാൻഡോ വാഹനങ്ങളിൽ 10 പേരും ഉൾപ്പെടുന്നുണ്ട്. ദ്രുത പരിശോധനാ സംഘത്തിൽ 8 പേർ അടങ്ങുന്നുണ്ട്. സ്ട്രൈക്കർ ഫോഴ്സ്, ബോംബ് സ്ക്വാഡ്, അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ്, ആംബുലൻസ്, പൈലറ്റും 2 എസ്കോർട്ടും സ്പെയർ കാറും പുറമെ മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ ദ്രുതകർമ്മസേനയെയും SISF വിന്യസിക്കുന്നതും മറ്റൊരു കാഴ്ചയാണ്. പ്രദേശത്തെ SP, സ്പെഷ്യൽ ബ്രാഞ്ച്, ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 5 DYSP മാർ, തൊട്ടടുത്ത സ്റ്റേഷനുകളിലെ SHO മാർ അടക്കം മറ്റൊരു 40 പോലീസുകാർ കൂടി മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിനൊപ്പം തന്നെ ചേരും. അതുപോലെ തന്നെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ സ്റ്റേഷൻ പരിധികൾ വെച്ച് വാഹനങ്ങൾ, പോലീസ് വാഹനങ്ങൾ എസ്കോർട്ടിനായി പോവുകയും ചെയ്യും. ഈ അകമ്പടിയും നമുക്ക് ഏവർക്കും കാണുവാൻ സാധിക്കുന്നതാണ്. മുന്നിൽ തന്നെ ആയിരിക്കും പോലീസ് വാഹനം ഉണ്ടാകുന്നത്. ഇതോടെ 16 വാഹനങ്ങളായിരിക്കും മുഖ്യമന്ത്രിക്ക് ചുറ്റും ഉണ്ടാകുന്നത്. ചടങ്ങ് നടക്കുന്ന സ്ഥലത്താകട്ടെ ആംബുലൻസും ഫയർഫോഴ്സ് വാഹനങ്ങളും മെഡിക്കൽ സംഘവും ഒക്കെ തന്നെ അണിനിരക്കും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എല്ലാവിധ പൊതുപരിപാടികളിലും യാത്രകളിലും 200 മീറ്റർ അകലത്തിൽ പൊതുജനങ്ങളെ മാറ്റി നിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ പ്രധാന വഴികളിലേക്കുള്ള ചെറു റോഡുകളടക്കം നിരവധിയാണ് അടച്ചിടുന്നത്. ഇതൊക്കെ തന്നെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് ലഭ്യമായത്. അരമണിക്കൂർ മുൻപ് തന്നെ റോഡിൻ്റെ ഇരുവശത്തും പോലീസ് സംഘം എത്തിച്ചേരും. അതിനുശേഷം മുഖ്യമന്ത്രി എത്തുന്നതിന് ഏകദേശം 15 മിനിറ്റ് മുൻപ് മറ്റു വാഹനങ്ങളെ തടഞ്ഞിടുമെന്ന് പറയുന്നെങ്കിൽ പോലും ഏകദേശം അരമണിക്കൂറോളം
സാധാരണക്കാരെ തടയുന്ന കാഴ്ച നമുക്കെവർക്കും കാണുവാൻ സാധിക്കുന്നുണ്ട്. 2 മണിക്കൂർ മുൻപ് മുഖ്യമന്ത്രിയുടെ വേദിയും ചടങ്ങ് നടക്കുന്ന സ്ഥലവും ഒക്കെ തന്നെ പോലീസ് നിയന്ത്രണത്തിലാക്കും. മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന സമയത്ത് 10 മീറ്റർ ഇടവിട്ടാണ് തലസ്ഥാന നഗരിയിൽ പോലും പോലീസിനെ നിയോഗിക്കുന്നത്. പല മേഖലകളിലും പോലീസ് സംഘം ഇത്തരത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും മുഖ്യമന്ത്രിയുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല എന്നുള്ള കർശന നിർദ്ദേശമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്.